അങ്ങനല്ല പറയുന്നത്. കാരണം കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് കേന്ദ്രം പിരിച്ചുകൊണ്ടുപോകുന്ന ടാക്സ് ഇനത്തിനും ടാക്സ് ഇതര ഇനത്തിനുമായി 91,000 കോടി രൂപയാണ്. പ്രേക്ഷകരെ കണക്ക് ശ്രദ്ധിക്കണം, 91,000 കോടി രൂപ. സുജിയ പറഞ്ഞല്ലോ, പെൻഷൻ എന്തുകൊണ്ട് കൊടുത്തു തീർക്കുന്നില്ല, കുടിശ്ശിക വന്നത് എന്തുകൊണ്ടാ? കേരളത്തിൽ ഒരു മാസം 62 ലക്ഷം ആളുകൾക്ക് 1,600 രൂപ വീതം പെൻഷൻ കൊടുക്കാൻ 900 കോടി രൂപ വേണം. 11,000 കോടി രൂപ ഒരു വർഷം വേണം. കേരളത്തിൽ നിന്ന് ടാക്സ് ആയിട്ട് കേന്ദ്രം പിരിച്ചുകൊണ്ടുപോകുന്ന എത്രയാണെന്നറിയാമോ? 91,000 കോടി രൂപ. പകരം കേരളത്തിന് ലഭിക്കുന്നത് എത്രയാണെന്നറിയാമോ? 24,214 കോടി രൂപ. കേവലം 26% മാത്രം. ആ 26% ഒരു 36% ആക്കി തന്നാൽ ഈ മുഴുവൻ ആളുകളുടെയും പെൻഷൻ നാളെ കൊടുത്തു തീർക്കാൻ സംസ്ഥാന സർക്കാരിന് അത് കേന്ദ്ര സർക്കാർ ആ പണം ഇങ്ങോട്ട് തരണം. നമുക്ക് കുറവ് ചെയ്തിരിക്കുന്ന ഫിനാൻസ് കമ്മീഷൻ മാനദണ്ഡങ്ങൾ പ്രകാരം കുറവ് ചെയ്തിരിക്കുന്ന ആ പണം, നമുക്ക് കിഫ്ബിയുടെ പേരിൽ വെട്ടിക്കുറയ്ക്കപ്പെട്ടിരിക്കുന്ന പണം, ആ പണം തന്നാൽ പെൻഷൻ കൊടുക്കാൻ കേരള സർക്കാർ തയ്യാറാണ്. കേരള സർക്കാർ ഈ പണമൊന്നും പിടിച്ചു വെച്ചിട്ടില്ലല്ലോ.